രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 രാമ ഹരേ हरे कृष्णा माताजी प्रणाम माताजी। हरे कृष्णा ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण निगम कल्पतरोर्गलितं फलं शुभमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठकी। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം 17-ാമത്തെ അധ്യായം കൈക്കുള്ള ശിക്ഷയും പാരിതോഷികവും. ഹരേ കൃഷ്ണ അധ്യായത്തില് നമ്മൾ 32 വരെയുള്ള ശ്ലോകങ്ങള് നമ്മൾ എടുത്തു. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. നമ്മൾ എന്താണ് കണ്ടത്? ഇന്നലത്തെ ശ്ലോകത്തില് നമ്മൾ പറഞ്ഞു 1000 ശത്രുക്കളോട് ഏകനായിട്ട് യുദ്ധം ചെയ്യാൻ കഴിവുള്ള പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മത്തെയും അതായത് ധർമ്മരാജാവിനെയും ഭൂമിദേവിയും സാന്ത്വനിപ്പിച്ചു. പിന്നെ അതിന് കാരണമായിട്ടുള്ള കലിസത്തത്തെ ഹനിക്കാനായിട്ട് തന്റെ ചെറിയ വാള് കയ്യിലെടുത്തു എന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ ഈ വാള് കയ്യിലെടുത്തപ്പോ പേടിച്ചിട്ട് കലിസത്ത് എന്ത് ചെയ്തു? ഭഗവാന് പരീക്ഷിത്ത് മഹാരാജാവിന് കീഴടങ്ങാണ് ചെയ്യുന്നത്. കപടവേഷം ധരിച്ച് ശിരസ് കുനിച്ച് രാജാവിന്റെ കപടവേഷം ധരിച്ചിട്ടുള്ള കലി പരീക്ഷിത്ത് മഹാരാജാവിന് പൂർണ്ണമായിട്ടും കീഴടങ്ങി എന്നാണ് പറയുന്നത് അടുത്ത ശ്ലോകത്തില്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന് കീഴടങ്ങിയപ്പോ അദ്ദേഹം പിന്നെ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ആ കലിയോട്, സാധാരണ പാവങ്ങളോട് അടക്കം ദയവുള്ളവനാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. ആ കലി കീഴടങ്ങിയപ്പോ ആ കലിയോടൊരു അലിവ് തോന്നി, ദയവ് തോന്നി എന്നാ പറഞ്ഞത്. ആ ദയവ് തോന്നിയിട്ട് എന്ത് ചെയ്തു? ആ കലിയെ വധിക്കാതെ വിടാണ് ചെയ്യുന്നത് അല്ലെ. കപടവേഷധാരിയായിട്ടുള്ള ആ കലി സ്വയം പറഞ്ഞു ഞാൻ ശൂദ്രനാണെന്നും രാജാവിന്റെ വേഷം ധരിച്ചവനാണെന്നൊക്കെ പറഞ്ഞപ്പോ കലിയെ വെറുതെ വിടാണ്. അതായത് വധശിക്ഷയിൽ നിന്നും രക്ഷിക്കപ്പെട്ടു എന്നാ പറഞ്ഞത്. വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടു ആര്? കലി. രാജാവ് എന്ത് പറഞ്ഞു? രാജാവ് പറഞ്ഞു നീ ഈ രാജ്യത്ത് വസിക്കാനായിട്ട് പാടില്ല. ധർമ്മബന്ധുവായിട്ടുള്ള നീ എന്റെ രാജ്യത്ത് വസിക്കാൻ പാടില്ല എന്ന് ആരോട് പറഞ്ഞു? കലിയോട് പറഞ്ഞു. പിന്നത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? കലിസത്വത്തെ അധർമ്മത്തെ നരദേവനായിട്ട് അഥവാ രാജാവായിട്ട് വാഴാൻ അനുവദിക്കുകയാണെങ്കിൽ എന്തൊക്കെ നമ്മളെ രാജ്യത്ത് ഉടലെടുക്കും എന്ന് പറഞ്ഞു? അത്യാർത്തി, വഞ്ചകത്വം,
അസത്യ ഭാഷണം, കൊള്ള, കവർച്ച, ധിക്കാരം, രാജ്യദ്രോഹം, നിർഭാഗ്യം, കലഹം, അഭിമാന ഗർവം, ഈ പറഞ്ഞ അധാർമിക തത്വങ്ങൾ നിശ്ചയമായും വർദ്ധിക്കും. അപ്പോ കലിക്ക് താമസിക്കാൻ സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങള് രാജ്യത്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതും രാജാവ് മനസ്സിലാക്കാണ് അവിടെ. ആദ്യത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 33. നാളെ ഏകാദശി അല്ലേ? സമയം പോസ്റ്റ് ചെയ്തിട്ടില്ല മാതാജി. ഏത് സമയം പോസ്റ്റ് ചെയ്തിട്ടില്ല? ഏകാദശി തുടങ്ങണതും തീരണതും. ഹരേ കൃഷ്ണ. ശ്ലോകം 33. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാവർത്തിതവ്യം തദധർമ്മബന്ധോ ധർമ്മേണ സത്യേന ചാവർത്തിതവ്യോ ബ്രഹ്മാവർത്തേ യത്ര യജന്തി യജ്ഞേശ്വരം യജ്ഞവിധാനവിദ്യഃ. നാവർത്തിതവ്യം തദധർമ്മബന്ധോ ധർമ്മേണ സത്യേന ചാവർത്തിതവ്യേ ബ്രഹ്മാവർത്തേ യത്ര യജന്തി യജ്ഞേശ്വരം യജ്ഞവിധാനവിദ്യ. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. ഇല്ല, വർദ്ധവ്യം വർഷിക്കുവാൻ അർഹതയുള്ള, തത് ആകയാൽ, അധർമ്മം, ബന്ധോ മിത്രം, ധർമ്മേണ ധർമ്മത്തോടൊപ്പം, സത്യേന സത്യത്തോടൊപ്പം, ച വർദ്ധിതവ്യേ അതിൽ അവസ്ഥിതമായിക്കൊണ്ട്, ബ്രഹ്മ അവർത്തെ യജ്ഞമനുഷ്ഠിക്കുന്ന സ്ഥലം, യത്ര എവിടെ, യജന്തി യഥാർഹമായി നിർവഹിക്കുക, യജ്ഞങ്ങളാൽ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം മുഖേന, യജ്ഞ ഈശ്വരം പരമപുരുഷന് പരമദിവ്യോത്തമ പുരുഷന്, യജ്ഞം അതെങ്കിൽ യാഗം, വിധാന വ്യാപിക്കുന്നു, വിജ്ഞ വിദഗ്ധർ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ആകയാൽ ഹേ അധർമ്മ ബന്ധുവെ, പരമദിവ്യോത്തമ പുരുഷന്റെ സംതൃപ്തിക്കായി സത്യസന്ധമായും ധർമാനുശാസനങ്ങൾ അനുസരിച്ചും നിപുണന്മാരാൽ, അതായത് ഋഷി ശ്രേഷ്ഠന്മാരാൽ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന സ്ഥലത്ത് വസിക്കുവാൻ നീ അർഹനല്ല. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് കലിയോട് പറയാണ്, അധർമ്മ ബന്ധുവെ, പരമദിവ്യോത്തമ പുരുഷന്റെ സംതൃപ്തിക്കായിട്ട് സത്യസന്ധമായിട്ടും ധർമാനുശാസനങ്ങൾ അനുസരിച്ചും ഋഷിശ്രേഷ്ഠന്മാരാൽ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന സ്ഥലത്ത് വസിക്കാനുള്ള അർഹത നിനക്കില്ല എന്ന് കലിയോട് പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സകല യജ്ഞങ്ങളുടെയും ഭോക്താവ് യജ്ഞേശ്വരൻ അഥവാ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. അത്തരം യജ്ഞാനുഷ്ഠാനങ്ങൾ വ്യത്യസ്ത യുഗങ്ങളിൽ വിഭിന്നമായി ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അന്യഥ ഭഗവാന്റെ പരമാധികാരത്തെ അംഗീകരിക്കുകയും അപ്രകാരം എല്ലാവിധത്തിലും ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നതിനെ യജ്ഞം അർത്ഥമാക്കുന്നു. അപ്പോൾ പറയാം, സകല യജ്ഞാനുഷ്ഠാനങ്ങളുടെയും ഭോക്താവ് ആരാണ്? യജ്ഞേശ്വരൻ, അതായത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. അത്തരം യജ്ഞാനുഷ്ഠാനങ്ങള് വ്യത്യസ്ത യുഗങ്ങളിൽ വിഭിന്നമായിട്ട് ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിക്കുന്നു. അപ്പൊ ഓരോ യുഗത്തിലും ഓരോ തരത്തിലാണ് യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതിനെ കുറിച്ചിട്ട് ഓരോ യുഗത്തിലും പറഞ്ഞിരിക്കുന്നത്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അന്യഥ ഭഗവാന്റെ പരമാധികാരത്തെ അംഗീകരിക്കുകയും അപ്രകാരം എല്ലാവിധത്തിലും എന്ത് വേണം? ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യണം. അതിനെയാണ് എന്ത് പറയുന്നത്? യജ്ഞം എന്നർത്ഥമാക്കുന്നത്. നാസ്തികർ ഭഗവാനിൽ അല്ലെങ്കിൽ ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല. ആകയാൽ അവർ ഭഗവത് സംതൃപ്തിക്കായി യാതൊരുവിധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നില്ല. നാസ്തികര് അവര് ഭഗവാനിൽ വിശ്വസിക്കാത്തത് കൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള യജ്ഞങ്ങളും അവർ അനുഷ്ഠിക്കുന്നില്ല. ഭഗവാന്റെ പരമാധികാരത്തെ അംഗീകരിക്കുകയും അപ്രകാരം യജ്ഞം അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഏതൊരു സ്ഥലത്തെയും അല്ലെങ്കിൽ രാജ്യത്തെയും ബ്രഹ്മാവർത്തം എന്ന് അഭിസംബോധന ചെയ്യുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത്
യജ്ഞം അനുഷ്ഠിക്കുന്ന ഏതൊരു സ്ഥലത്തെയും രാജ്യത്തെയും എന്ത് പറയും? ഭഗവാന്റെ ആ പരമാധികാരത്തെ അംഗീകരിക്കുക, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക. ആ ഒരു സ്ഥലത്തെ അല്ലെങ്കിൽ രാജ്യത്തെ ബ്രഹ്മാവർത്തം എന്ന് അഭിസംബോധന ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിഭിന്ന രാജ്യങ്ങളുണ്ട്. മാത്രമല്ല ഓരോ രാജ്യത്തും പരമദിവ്യോത്തമ പുരുഷനെ സംതൃപ്തിപ്പെടുത്താനായി വ്യത്യസ്തങ്ങളായ യജ്ഞാനുഷ്ഠാനങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ള, സംതൃപ്തനാക്കാനുള്ള മുഖ്യ ഉപായം, കേന്ദ്ര ആശയം ശ്രീമദ് ഭാഗവത്തിൽ ഖണ്ഡിതമായി തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്കറിയാം, ലോകത്തില് പല വിവിധ ഭാഗങ്ങളില് വിവിധ രാജ്യങ്ങളുണ്ട്. ഓരോ രാജ്യത്തും ഭഗവാനെ സംതൃപ്തിപ്പെടുത്താനായിട്ട് വ്യത്യസ്ത തരത്തിലുള്ള യജ്ഞാനുഷ്ഠാനങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ള കേന്ദ്ര ആശയം ശ്രീമദ് ഭാഗവതത്തിൽ ഖണ്ഡിതമായിട്ട് തീർച്ചപ്പെടുത്തിയിരിക്കുന്നു, വിശദമാക്കിയിരിക്കുന്നു. എന്താണത്? അത് സത്യനിഷ്ഠമാകുന്നു. ധർമ്മത്തിന്റെ അടിസ്ഥാന തത്വം സത്യനിഷ്ഠയും സർവധർമ്മങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം ഭഗവാനെ തൃപ്തിപ്പെടുത്തുകയുമാകുന്നു, അഥവാ ഭഗവത് പ്രീതിയാകുന്നു. കലിയുഗത്തിൽ യജ്ഞത്തിന്റെ മഹത്തായ പൊതുസൂത്രവാക്യം സങ്കീർത്തന യജ്ഞമാകുന്നു. അപ്പൊ കലിയുഗത്തിലുള്ള ആ യജ്ഞം ഏതാണ്? സങ്കീർത്തന യജ്ഞമാകുന്നു. യജ്ഞ നടപടികളെ എപ്രകാരം പ്രചരിപ്പിക്കണമെന്ന് അറിയാവുന്ന വിദഗ്ധരുടെ അഭിപ്രായമാണിത്. അപ്പൊ ഇത് ആരുടെ അഭിപ്രായമാണ്? യജ്ഞത്തിന്റെ നടപടികൾ എപ്രകാരമാണ് പ്രചരിപ്പിക്കണമെന്ന് അറിയാവുന്ന വിദഗ്ധരുടെ അഭിപ്രായമാണ് ഈ പറയുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ ചൈതന്യ മഹാപ്രഭു ഈ യജ്ഞാനുഷ്ഠാന മാർഗത്തെ കുറിച്ച് പ്രഭാഷണം നടത്തി. മാത്രമല്ല സങ്കീർത്തന യജ്ഞം എന്ന യജ്ഞാനുഷ്ഠാന നടപടി കലിസത്വത്തെ തുരുത്താനും കലിയുഗത്തിന്റെ സ്വാധീന പ്രഭാവത്തിൽ കഷ്ടപ്പെടുന്ന മാനവരാശിയെ രക്ഷിക്കാനും എവിടെയും ലോകത്തിന്റെ ഏതു ഭാഗത്തും അനുഷ്ഠിക്കാമെന്നും ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ ചൈതന്യ മഹാപ്രഭു, ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു ഈ യജ്ഞാനുഷ്ഠാന മാർഗത്തെ കുറിച്ച് പ്രഭാഷണം നടത്തി. മാത്രമല്ല എന്താ പറഞ്ഞത്? സങ്കീർത്തന യജ്ഞം എന്ന യജ്ഞാനുഷ്ഠാന നടപടി കലിസത്വത്തെ തിരുത്താനും അതുപോലെ തന്നെ കലിയുഗത്തിന്റെ സ്വാധീന പ്രഭാവത്തില് കഷ്ടപ്പെടുന്ന മാനവരാശിയെ രക്ഷിക്കാനും എവിടെയും ലോകത്തിന്റെ ഏതു ഭാഗത്തും അനുഷ്ഠിക്കാം എന്നാണ് എന്ത് മനസ്സിലാക്കുന്നത്? ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 34. യസ്മിൻ ഹരിർ ഭഗവാനിജ്യമാന ഇച്ഛാത്മമൂർത്തിർ യജതാംശ തനോതി കാമാനമോഘാൻ സ്ഥിരജംഗമാനാം അന്തർബഹിർവായുരിവൈഷ ആത്മാ. യസ്മിൻ ഹരിർ ഭഗവാനിജ്യമാന ഇച്ഛാത്മമൂർത്തിർ യജതാംശ തനോതി കാമാനമോഘാൻ സ്ഥിരജംഗമാനാം അന്തർബഹിർവായുരൈവേശ്യ ആത്മാ. ചൊല്ലാം. ഹരിർ ഭഗവാനിജ്യമാന മൂർത്തിർയജതാംശം ജ്യോതി മാനമോഘാൻ ജംഗമാനാം വൈശ ഭഗവാനിജ്യമാന മോഘാൻ. യസ്മിൻ അത്തരം യജ്ഞാനുഷ്ഠാനങ്ങളിൽ ഹരി പരമപുരുഷൻ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ഇജ്യമാന ആരാധിക്കിയാൽ ഇജ്യാത്മാ എല്ലാ ആരാധ്യ ദേവന്മാരുടെയും സത്ത അഥവാ സർവ ആരാധ്യ ദേവന്മാരുടെയും തേജസ് മൂർത്തി രൂപങ്ങളിൽ യജതാം ആരാധിക്കുന്നവൻ ശം ക്ഷേമം തനോതി വ്യാപിക്കുന്നു കാമാൻ ആഗ്രഹങ്ങൾ അമോഘാൻ പവിത്രത ലംഘിക്കരുതാത്ത സ്ഥിര ജംഗമാനാം ചരവും അചരവുമായ എല്ലാറ്റിലും ആന്തരികം ബഹി ബാഹ്യം വായു ഇവ പോലെ ഏഷ അവയിലെല്ലാം ആത്മാവ് അതായത് ജീവാത്മാവ്. വിവർത്തനം ഭാവാർത്ഥം. ശീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം സർവയജ്ഞങ്ങളിലും ഏതെങ്കിലും ഒരു പ്രത്യേക ദേവന് വേണ്ടി അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞങ്ങളിൽ പോലും പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എല്ലാ യജ്ഞങ്ങളിലും ആരെയാണ് ആരാധിക്കുന്നത്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ആരാധിക്കുന്നത്. മാത്രമല്ല ഏതെങ്കിലും ഒരു പ്രത്യേക ദേവന് വേണ്ടി അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങളിൽ പോലും
ആരെ ആരാധിക്കുന്നു? പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുന്നു എന്നാ പറഞ്ഞപ്പോ നമ്മള് ഏതൊരു പ്രത്യേക ദേവന് വേണ്ടി അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞങ്ങളായാലും അതിലും ആരെയാണ് ആരാധിക്കുന്നത്? പരമദിവ്യോത്തമ പുരുഷനെയാണ് ആരാധിക്കുന്നത്. എന്തെന്നാൽ ഭഗവാൻ ഏവരുടെയും പരമാത്മാവാകുന്നു. മാത്രമല്ല വായുവിനെ പോലെ ആന്തരികവും ബാഹ്യവുമായ അദ്ദേഹം സർവ്വതിലും നിലകൊള്ളുന്നു. ആകയാൽ ആരാധിക്കുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതും അദ്ദേഹം മാത്രമാണ്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും പരമാത്മാവാണ് ഭഗവാൻ. മാത്രമല്ല വായുവിനെ പോലെ തന്നെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള സർവ്വതിലും ഭഗവാൻ നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധിക്കുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതും ആര് മാത്രമാണ്? അദ്ദേഹം മാത്രമാണ്. അപ്പോ എല്ലാ യജ്ഞങ്ങളിലും ആരെയാണ് ആരാധിക്കുന്നത്? ഭഗവാനെയാണ്. ഒരു പ്രത്യേക ദേവന് വേണ്ടി അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങളിലും ആരെ ആരാധിക്കുന്നു? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ചിലപ്പോഴൊക്കെ ഇന്ദ്രനെയും ചന്ദ്രനെയും പോലുള്ള ദേവന്മാരെ പോലും ആരാധിക്കുകയും അവർക്കായി യാഗാഗ്നിയിൽ നിവേദ്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്നു. എങ്കിൽ തന്നെയും അത്തരം എല്ലാവിധ അർപ്പണങ്ങളും യജ്ഞകർമ്മി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് വേണ്ടിയാണ് സമർപ്പിക്കുന്നത്. ആരാധകൻ അഥവാ യജ്ഞം അനുഷ്ഠിക്കുന്നവർക്ക് എല്ലാവിധ ക്ഷേമങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നത് പരമപുരുഷനായ ഭഗവാൻ മാത്രമാണ്. ചരവും അചരവുമായ ഏതിന്റെയും പരമാത്മാവ് അഥവാ ചൈതന്യമൂർത്തി ഭഗവാൻ ആകയാൽ ഉപാസിക്കപ്പെട്ടാൽ പോലും ഭഗവത് അനുമതി കൂടാതെ ദേവന്മാർക്ക് യാതൊന്നും തന്നെ ചെയ്യാൻ കഴിയുകയില്ല. അപ്പോൾ പറയുന്നത് എന്താണ്? ചിലപ്പോഴൊക്കെ ഇന്ദ്രനും ചന്ദ്രനും പോലുള്ള ദേവന്മാരെ പോലും ആരാധിക്കുകയും അവർക്കായിട്ട് യാഗാഗ്നിയിലെ നിവേദ്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്യും. മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നു, അവർക്ക് യാഗാഗ്നിയിലെ നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നു. എങ്കിൽ തന്നെയും അത്തരം എല്ലാവിധ അർപ്പണങ്ങളും കർമ്മി ആർക്കാണ് ചെയ്യുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത്. അപ്പൊ ആരാധകന് യജ്ഞം അനുഷ്ഠിക്കുന്നവർക്ക് എല്ലാ വിധത്തിലുള്ള ക്ഷേമങ്ങളും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഏതിന്റെയും പരമാത്മാവായിട്ട് ചലിക്കുന്നതും ചലിക്കാത്തതും അചരവും ചരവുമായിട്ടുള്ള ഏതിന്റെയും പരമാത്മാവ് അല്ലെങ്കിൽ ചൈതന്യമൂർത്തി ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാനാൽ ഉപാസിക്കപ്പെട്ടാൽ പോലും ഭഗവാൻ ആകിയത് കൊണ്ട് തന്നെ ഉപാസിക്കപ്പെട്ടാൽ പോലും ഭഗവത് അനുമതി കൂടാതെ ദേവന്മാർക്ക് യാതൊന്നും തന്നെ നൽകാനായിട്ട് കഴിയില്ല. ഭഗവത്ഗീത 9:23 ഈ വസ്തുതയെ ഭഗവാൻ സ്വയം ഇപ്രകാരം ദൃഢീകരിക്കുന്നു. യജന്തേ ശ്രദ്ധയാന്വിതഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യാ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. ഹേ കുന്തിപുത്ര, എന്നാൽ അവർ അങ്ങനെ ചെയ്യുന്നത് ശരിക്കും മനസ്സിലാക്കാതെയാണ് ചെയ്യുന്നത്. വിധിപ്രകാരമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. മറ്റുള്ള ദേവന്മാരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നത് അവർക്ക് ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ദ്വൈതനല്ലാത്ത ഏകനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നതാണ് പരമാർത്ഥം. ഭഗവാൻ ഏകനാണ് എന്നുള്ളതാണ് പരമാർത്ഥം. ഭഗവാൻ ഒഴികെ മറ്റൊരു ദൈവമില്ല. അപ്പൊ ഒരേ ഒരു ദൈവം അത് നമ്മൾ ശങ്കരാചാര്യരും പറയുന്നുണ്ട് അല്ലെ, ഗീതാ മഹാത്മ്യത്തിലെ ഒരേ ഒരു ദേവൻ ആരാണ്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ദേവകി പുത്രനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന് ശങ്കരാചാര്യരും പറയുന്നതുണ്ട്. എന്താണ് ഭഗവത്ഗീത മഹാത്മ്യത്തില് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഒഴികെ മറ്റൊരു ദൈവമില്ല. ആകയാൽ ഭൗതിക സൃഷ്ടിക്ക് എന്നെന്നും അതീതനാണ് പരമപുരുഷൻ. എന്നാൽ പരമപുരുഷന്റെ ഭൗതിക പ്രതിനിധികൾ മാത്രമായ ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയ ദേവന്മാരെ ആരാധിക്കുന്ന അനേകം പേരുണ്ട്. ഈ ദേവന്മാരെല്ലാം പ്രത്യേക ധർമ്മത്തിനായി പരമദിവ്യോത്തമ പുരുഷനാൽ നിയുക്തരായ പരമദിവ്യോത്തമ പുരുഷന്റെ പ്രതിരൂപങ്ങളാകുന്നു. എങ്കിൽ തന്നെയും ആരാണെന്ന് ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഭക്തൻ തിരിച്ചറിയുന്നു. ആകയാൽ അവൻ ഭൗതികവും ഗുണപരവുമായി ഭഗവത് പ്രതിരൂപങ്ങളിൽ ശ്രദ്ധ വ്യതിചലിപ്പിക്കാതെ നേരിട്ട് പരമപുരുഷനെ ആരാധിക്കുന്നു. അത്രത്തോളം പണ്ഡിതരല്ലാത്തവർ അത്തരം ലൗകികമായ ഗുണ പ്രതിരൂപങ്ങളെ ആരാധിക്കുന്നു. എന്നാൽ അവരുടെ ഉപാസന അനിയതമാകയാൽ അനാദരവും അനൗപചാരികവുമാകുന്നു. അപ്പോൾ ഭഗവാൻ ഒരേ ഒരു ദേവൻ പറയുന്നത് ആരാണ്? ഭഗവാനാണ്. വേറൊരു ദൈവമില്ല.
ആകയാൽ ഭൗതിക സൃഷ്ടിക്ക് എന്നെന്നും അതീതനാണ് ആര്? പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ. എന്നാൽ ആ പരമപുരുഷന്റെ ഭൗതിക പ്രതിനിധികളായിട്ടാണ് ആരെ പറയുന്നത്? ദേവന്മാരെ പറയുന്നത്. അങ്ങനെ ആ ദേവന്മാരെ ആരാധിക്കുന്ന അനേകം പേരുണ്ട്. പക്ഷെ അവരൊക്കെ ദേവന്മാരെ പ്രത്യേക ധർമ്മത്തിനായിട്ട് ദേവന്മാരെ ആരാധിക്കുന്ന ദേവന്മാരെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദേവന്മാരെ ആരാധിക്കുന്നു. ഈ ദേവന്മാരാണെങ്കിലോ ഓരോ പ്രത്യേക ധർമ്മത്തിനായിട്ട് പരമദിവ്യോത്തമ പുരുഷനാൽ നിയുക്തരായിട്ടുള്ള ഭഗവാന്റെ പ്രതിരൂപങ്ങളാണ് ഈ ദേവന്മാര്. എങ്കിൽ തന്നെയും ആരാണെന്ന് ഒരു പണ്ഡിതനെ തിരിച്ചറിയാനായിട്ട് അല്ലെങ്കിൽ ഒരു ഭക്തനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോ ഭൗതികമായിട്ടും ഗുണപരമായിട്ടും ഭഗവാന്റെ പ്രതിരൂപങ്ങളിൽ ശ്രദ്ധ വ്യതിചലിപ്പിക്കാതെ നേരിട്ട് പരമപുരുഷനെ ഒരു ഭക്തൻ ആരാധിക്കും. അത്രത്തോളം പണ്ഡിതന്മാരല്ലാത്തവർ അത്തരം ലൗകികമായ ഗുണപ്രതിരൂപങ്ങളെ ആരാധിക്കും. എന്നാൽ അവരുടെ ഉപാസന അനിയതമാകയാൽ അതെങ്ങനെയാണ്? അനാദരവും അനൗപചാരികവുമാണെന്നാണ് പറയുന്നത്. ഇവിടെ ഭഗവത്ഗീതയിലും ഭഗവാൻ അത് പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് സൂത ഗോസ്വാമി പറയാണ്, സൂത ഉവാച പരീക്ഷിതൈവമാതിഷ്ഠ സാ കലിർജാതവേപധൂ തമുദ്യാതാസിമാഹേദം ദണ്ഡപാണിമിവോദിതം. പരീക്ഷിതൈവമാതിഷ്ഠ സാ കലിർജാതവേപധൂ തമുദ്യതാസിമാഹേദം ദണ്ഡപാണിമിവോദിതം. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഭഗവതി വാസുദേവായ സൂത ഉവാച പരീക്ഷിതൈവമാദിഷ്ട സാ കലിർജാതവേപധൂഃ ഹേദം ദണ്ഡപാണിമിവോദിതം. പരീക്ഷിതൈവമാദിഷ്ട സാ കലിർജാതസിമാഹേദം ദണ്ഡപാണിമിവോദിതം. ഉവാച പരീക്ഷിതൈവമാദിഷ്ട സാ സൂത ഉവാച, സൂത ഗോസ്വാമി പറഞ്ഞു, പരീക്ഷിത്ത് മഹാരാജാവിനാൽ ഏവം അപ്രകാരം ആദിഷ്ട കൽപ്പിച്ച ശേഷം അദ്ദേഹം കലിസത്വം ജാത അവിടെ ആയിരുന്നു, വേപതു വിറയ്ക്കുന്നു, തം അവനെ, ഉദ്യത ഉയർത്തി, അസീം ഖഡ്ഗം ആഹ പറഞ്ഞു, ഇതം ഇപ്രകാരം, ദണ്ഡപാണി യമരാജൻ അതായത് മരണദേവൻ, ഇവ പോലെ, ഉദ്യതം തയ്യാറായി ഒരുങ്ങി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ സൂതഗോസ്വാമി പറഞ്ഞു, പരീക്ഷിത മഹാരാജാവിന്റെ ആജ്ഞ ശ്രവിച്ച് ഭയന്ന് വിറച്ച കലിസത്വം തന്നെ വധിക്കുവാൻ വാളോങ്ങി യമരാജാവിനെ പോലെ തന്റെ മുന്നിൽ തയ്യാറായി നിൽക്കുന്ന രാജാവിനെ കണ്ട് ഇപ്രകാരം സംസാരിച്ചു. അപ്പൊ സൂതഗോസ്വാമി പറയാനുണ്ട്, പരീക്ഷിത മഹാരാജാവിന്റെ ആജ്ഞ ശ്രവിച്ച് ഭയന്ന് വിറച്ച കലിസത്വം തന്നെ വധിക്കുവാനായിട്ട് വാളോങ്ങി ആ യമരാജാവിനെ പോലെ തന്റെ മുന്നിൽ നിൽക്കുന്ന ആ രാജാവിനെ കണ്ട് ഇപ്രകാരം സംസാരിച്ചു. പരീക്ഷിത്ത് മഹാരാജാവിനോട് പറഞ്ഞു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. രാജാവിന്റെ ആജ്ഞ നിരസിക്കുന്ന പക്ഷം ഉടനടി കലിസത്വത്തെ വധിക്കുവാൻ രാജാവ് തയ്യാറായി നിന്നു. അല്ലാത്ത പക്ഷം കലിക്ക് ആയുസ് നീട്ടിക്കൊടുക്കുന്നതിൽ രാജാവിന് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കലിസത്വവും രാജാവിന്റെ ശിക്ഷാ നടപടികളിൽ നിന്നും രക്ഷപ്പെടാനായി വിവിധ മാർഗങ്ങളിൽ ഉദ്യമിച്ചു കൊണ്ടിരുന്നു. ആകയാൽ അവൻ രാജാവിന്റെ കാൽക്കൽ വീഴാൻ അഥവാ രാജാവിന് കീഴടങ്ങാൻ തീരുമാനിച്ചെന്നു മാത്രമല്ല, ജീവഭയത്താൽ വിറയ്ക്കാൻ തുടങ്ങുകയും ചെയ്തു. മരണദേവനായ യമരാജാവിനെ പോലെ കലിയുടെ മുന്നിൽ നിൽക്കാൻ തക്ക പ്രബലനായിരിക്കണം രാജാവ് അഥവാ ഭരണത്തലവൻ. രാജാവിന്റെ ആജ്ഞ തീർച്ചയായും അനുസരിക്കണം, അല്ലാത്ത പക്ഷം കുറ്റവാളിയുടെ ജീവൻ അപകടത്തിലാകുന്നു. അപ്പോൾ രാജാവിന്റെ ആജ്ഞ നിരസിക്കുന്ന പക്ഷം ഉടനടി ആ കലിസത്വത്തെ വധിക്കാൻ തയ്യാറായിട്ടാണ് ആര് നിൽക്കുന്നത്? ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് നിൽക്കുന്നത്. അതല്ലെങ്കിൽ രാജാവിന് ഒരു എതിർപ്പില്ല കലിയുടെ ആയുസ് നീട്ടിക്കൊടുക്കുന്നതില്. കലിസത്വം രാജാവിന്റെ ശിക്ഷാ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പലതരത്തിലുള്ള മാർഗങ്ങള് ഉദ്യമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രാജാവിന്റെ കാൽക്കൽ വീഴാൻ അല്ലെങ്കിൽ രാജാവിന് കീഴടങ്ങാൻ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, ജീവഭയത്താൽ വിറയ്ക്കാനും തുടങ്ങി. മരണദേവനായ യമരാജാവിനെ പോലെ ഒരു രാജാവ് എങ്ങനെയായിരിക്കണം? യമരാജാവിനെ പോലെ കലിയുടെ മുന്നിൽ നിൽക്കാൻ തക്ക പ്രബലനായിരിക്കണം രാജാവ് അല്ലെങ്കിൽ തലവൻ. രാജാവിന്റെ ആജ്ഞ തീർച്ചയായും അനുസരിക്കുകയും വേണം, അല്ലാത്ത പക്ഷം കുറ്റവാളിയുടെ ജീവൻ അപകടത്തിലാകുന്നു. രാജ്യത്തിലെ പ്രജകളുടെ സാധാരണ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കലിസത്വങ്ങളെ ഭരിക്കേണ്ട രീതിയാണ് ഇതാണ്. അപ്പോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കലിസത്വങ്ങളെ നേരിടേണ്ട രീതി അല്ലെങ്കിൽ അവരെ ഭരിക്കേണ്ട രീതിയാണ് ഇപ്പോ രാജാവ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകം. കലിരുവാച
യത്ര ഗവാഹി വത്സ്യാമി സർവഭൗ തവാജ്ഞയാ രക്ഷയേ തത്ര തത്രാപി ത്വമാത്തേഷു ശരാസനം. കലീരുവാച യത്ര ഗവാഥ വത്സ്യാമി സർവഭൗമാ തവാജ്ഞയാ ലക്ഷയേ തത്ര തത്രാപി ത്വമാത്തേഷു ശരാസനം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. േഷു ശരാസനം. ഗുരുവാച യത്ര തത്മാദേഷു ശരാസനം. ഗുരുവാച യത്ര കലി ഉവാച കലിസത്വം പറഞ്ഞു. യത്ര എവിടെയും, ക്വ സർവത്ര, വ അല്ലെങ്കിൽ, അഥ അത് സംബന്ധിച്ച്, വത്സ്യാമി ഞാൻ വസിക്കും, സർവഭൗമ ഹേ സർവഭൗമ, പ്രപഞ്ചാധിപൻ, തവ അങ്ങയുടെ, ആജ്ഞയാൽ, ലക്ഷയ ഞാൻ കാണുന്നു, തത്ര തത്ര എവിടെയും, അപി കൂടെ, ത്വം അങ്ങയുടെ മഹത്വം, ആത്ത കയ്യേന്തുക, ഇസു ശസ്ത്രം, ശാരാസനം വില്ല്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഹേ സർവഭൗമ, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് എനിക്ക് എവിടെയും വസിക്കാമെങ്കിലും ഞാൻ വസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും അമ്പും വില്ലും ധരിച്ചവനായി ഞാൻ അങ്ങയെ ദർശിക്കുന്നു. അപ്പോൾ പറയാണ് ഭഗവാനെ രാജാവിനെ, പരീക്ഷിത്ത് മഹാരാജാവിനെ എങ്ങനെയാ പറഞ്ഞ സർവഭൗമ എന്നാ വിളിക്കുന്നത്. സർവഭൗമ, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് എനിക്ക് എവിടെയും വസിക്കാൻ സാധിക്കും, അങ്ങ് പറഞ്ഞതനുസരിച്ച്. പക്ഷേ ഞാൻ വസിക്കാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണ് കാണുന്നത്? അമ്പും വില്ലും ധരിച്ചവനായിട്ട് ഞാൻ അങ്ങയെ ദർശിക്കുകയാണ് ചെയ്യുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ലോകത്തിലെ സർവമാന പ്രദേശങ്ങളുടെയും ചക്രവർത്തി പരീക്ഷിത്ത് മഹാരാജാവാണെന്ന് കലിസത്വത്തിന് ഗ്രഹിക്കാൻ കഴിഞ്ഞു. ആകയാൽ എവിടെയൊക്കെ കലിക്ക് വസിക്കേണ്ടി വരുന്നുവോ അവിടെയൊക്കെ കലിക്ക് രാജാവിന്റെ അതേ രൂപം, അമ്പും വില്ലും എന്തിയ രൂപം ദർശിക്കേണ്ടതായിട്ട് വരുന്നു. കലിസത്വം അനർത്ഥങ്ങളെ തോന്നിപ്പിക്കുന്നു. അതേസമയം പരീക്ഷിത്ത് മഹാരാജാവ് എല്ലാവിധ അനർത്ഥങ്ങളെയും അഥവാ കലാപകാരികളെയും വിശേഷിച്ചും കലിസത്വത്തെ അടിച്ചമർത്തുന്നതിന് നിയോഗിതനാണ്. ആകയാൽ കലിസത്വത്തെ സംബന്ധിച്ചിടത്തോളം മറ്റെവിടെയെങ്കിലും വെച്ച് അപ്പോൾ തന്നെ വധിക്കപ്പെടുന്നതിനേക്കാൾ ഭേദം ഇപ്പോൾ തന്നെ രാജാവിന്റെ കൈകളാൽ വധിക്കപ്പെടുന്നതാണ്. അപ്പൊ ലോകത്തിലെ സർവമാന പ്രദേശങ്ങളും ആരുടെ കീഴിലാണ്? പരീക്ഷിത്ത് മഹാരാജാവിന്റെ കീഴിലാണ്. അപ്പൊ മഹാരാജാവിന് പ്രദേശങ്ങളുടെയും ചക്രവർത്തി പരീക്ഷിത്ത് മഹാരാജാവാണെന്ന് ആർക്ക് മനസ്സിലായി? കലിസത്വത്തിന് ഗ്രഹിക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ എവിടെയൊക്കെയാണോ കലിക്ക് വസിക്കേണ്ടി വരുന്നത് അവിടെയൊക്കെ കലിക്ക് രാജാവിന്റെ രൂപം ഏതാണ്? അമ്പു വില്ലുമേന്തിയ രൂപമാണ് വസിക്കേണ്ടതായിട്ട് വരുന്നത്. അനർത്ഥങ്ങളെ അർത്ഥമാക്കുന്നതാണ്. അതേസമയം തന്നെ പരീക്ഷിത്ത് മഹാരാജാവ് എല്ലാവിധ അനർത്ഥങ്ങൾക്കും കലാപകാരികളും അതെ പ്രത്യേകിച്ചും കലിസത്വത്തെ അടിച്ചമർത്തുന്നതിന് നിയോഗിതനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ്. ആകയാൽ കലിസത്വത്തെ സംബന്ധിച്ചിടത്തോളം മറ്റെവിടെയെങ്കിലും വെച്ച് അപ്പോൾ തന്നെ വധിക്കപ്പെടുന്നതിനേക്കാൾ ഭേദം എന്താണ്? ഈ രാജാവിന്റെ കൈകളാൽ വധിക്കപ്പെടുന്നതാണ്. എന്തു തന്നെയായാലും അവൻ രാജാവിന്റെ സമക്ഷം അഭയം പ്രാപിച്ചവനാകുന്നു. ആകയാൽ അവന് നിയുക്തമായതെന്തെന്ന് അറിഞ്ഞു പ്രവർത്തിക്കുവാൻ രാജാവ് ബാധ്യസ്ഥനാണ്. അപ്പോ രാജാവിന് അഭയം തേടിയവനാണ് ഇപ്പൊ കലിസത്വം. അതുകൊണ്ട് തന്നെ അവന് യുക്തമായത് എന്താണോ അത് അറിഞ്ഞു പ്രവർത്തിക്കാൻ ആർക്ക് ബാധ്യത വന്നു? രാജാവ് ബാധ്യസ്ഥനാണ്. ശ്ലോകം 37. തന്മേ ധർമ്മഭൃതാം ശ്രേഷ്ഠ സ്ഥാനം നിർദ്ദേശും അർഹസി യത്രൈവ നിയതോ വത്സ്യ ആതിഷ്ഠസ്തേനു ശാസനം. തന്മേ ധർമ്മഭൃതാം ശ്രേഷ്ഠ സ്ഥാനം നിർദ്ദേശും അർഹസി യത്രൈവ നിയതോ വത്സ്യ ആതിഷ്ഠസ്തേനു ശാസനം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ.
തത് ആകയാൽ മേ എനിക്ക് ധർമ്മഭൃതം എല്ലാ ധർമ്മ സംരക്ഷകരുടെയും ശ്രേഷ്ഠ പ്രമുഖ സ്ഥാനം നിർദ്ദേശം സ്ഥാപിക്കുക അല്ലെങ്കിൽ ഉറപ്പിക്കുക അർഹസി അർഹിക്കുന്ന യത്ര എവിടെ തത്ര യത്ര നിശ്ചയമായും നിയത സദാ വത്സ്യേ വസിക്കുവാൻ കഴിയുന്നു ആദിഷ്ടൻ സ്ഥിരമായി സ്ഥിതി ചെയ്യുന്ന തേ അങ്ങയുടെ അനുശാസനം അങ്ങയുടെ ഭരണത്തിന് കീഴിൽ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരീക്ഷിത മഹാരാജാവ് തന്നെ അഭയം പ്രാപിച്ച വ്യക്തിയുടെ അഭയം പ്രാപിച്ച വ്യക്തിയെ വധിക്കുന്നതിൽ നിന്നും പിൻവാങ്ങിയതിനാൽ ധർമ്മ സംരക്ഷക പ്രമുഖൻ എന്ന് കലിസത്വം പരീക്ഷത്തിന് അഭിസംബോധന ചെയ്തു. പോലും അഭയം പ്രാപിച്ച വ്യക്തിക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും നൽകണം. ധർമാനുശാസന തത്വമാണത്. ശത്രു എന്ന നിലയിലല്ലാതെ പ്രതിജ്ഞാർപ്പിതനായ സേവകൻ എന്ന നിലയിൽ തന്നെ അഭയം പ്രാപിച്ച വ്യക്തിക്ക് ഏതു തരത്തിലുള്ള സംരക്ഷണമാണ് പരമദിവ്യോത്തമ പുരുഷൻ നൽകിയതെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേയുള്ളൂ. ഭഗവാൻ സമർപ്പിതാത്മാക്കളെ എല്ലാവിധ പാപകർമ്മങ്ങളിൽ നിന്നും അവയുടെ സർവ്വവിധ പാപഫലങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. ഭഗവത്ഗീത 18:66. അപ്പൊ പറയുന്നത് മഹാരാജാവ് പരീക്ഷിത്ത് തന്നെ അഭയം പ്രാപിച്ച വ്യക്തിയെ വധിക്കുന്നതിൽ നിന്നും പിൻവാങ്ങിയതിന് കൊണ്ട് തന്നെ ആ ധർമ്മ സംരക്ഷക പ്രമുഖൻ എന്നാണ് കലിസത്വം പരീക്ഷത്തിന് അഭിസംബോധന ചെയ്തത്. ശത്രുവായാൽ പോലും അഭയം പ്രാപിച്ച വ്യക്തിക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും നൽകണം. ധർമാനുശാസന തത്വം. അപ്പൊ നമ്മുടെ ധർമ്മത്തിൽ പറയുന്നത് തന്നെയാണ് എന്ത്? ശത്രുവായാൽ പോലും അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് സംരക്ഷണം നൽകിയിരിക്കണം. ശത്രു എന്ന നിലയിലല്ലാതെ പ്രതിജ്ഞാർപ്പിതനായ സേവകൻ എന്ന നിലയിൽ തന്നെ അഭയം പ്രാപിച്ച വ്യക്തിക്ക് ഏത് തരത്തിലുള്ള സംരക്ഷണമാണ് പരമദിവ്യോത്തമ പുരുഷൻ നൽകിയതെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേയുള്ളൂ. ഭഗവാൻ സമർപ്പിതാത്മാക്കളെ എല്ലാവിധ പാപകർമ്മങ്ങളിൽ നിന്നും അവയുടെ സർവ്വവിധ ഫലങ്ങളിൽ നിന്നും രക്ഷിക്കുമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയില് 18-ാം അധ്യായം 66-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. കഴിഞ്ഞ സമയം 6 മണിയല്ലേ? ഈ ശ്ലോകം വായിച്ചിട്ട് നിർത്താം. ഹരേ കൃഷ്ണ. ശ്ലോകം 37 അല്ലെ? 37. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 38. സൂത ഉവാച അഭ്യർത്ഥിതസ്തഥാ തസ്മൈ സ്ഥാനാനി കലയേതദോ ദ്യൂതം പാനം സ്ത്രിയാസൂന യത്ര ധർമാശ്ച ചതുർവിധഃ. സൂത ഉവാച അഭ്യർത്ഥിതസ്തഥാ തസ്മൈ സ്ഥാനാനി കലയേതദോ ദ്യൂതം പാനം സ്ത്രിയാസൂന യത്ര ധർമാശ്ച ചതുർവിധഃ. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ. സൂത ഉവാച സൂതഗോസ്വാമി പറഞ്ഞു, അഭ്യർത്ഥിത അപ്രകാരം അഭ്യർത്ഥിച്ചുകൊണ്ട് തഥാ ആ സമയം തസ്മൈ അദ്ദേഹത്തിന് സ്ഥാനാനി സ്ഥലങ്ങൾ കലയെ കലിസത്വത്തിന് ദദൗ അനുമതി നൽകി ദ്യൂതം ചൂതുകളി മദ്യപാനം സ്ത്രീകളുമായുള്ള അവിഹിത ബന്ധം സൂന മൃഗകശാപ്പ് യത്ര എവിടെയൊക്കെ അധർമ്മ പാപകർമ്മങ്ങൾ ചതുർവിധ 4 വിധത്തിലുള്ള വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സൂതഗോസ്വാമി പറഞ്ഞു, കലിസത്വത്തിന്റെ അഭ്യർത്ഥന ചെവികൊണ്ട് പരീക്ഷിത് മഹാരാജാവ് ചൂതുകളി മദ്യപാനം വ്യഭിചാരം മൃഗകശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങളിൽ വസിക്കുവാൻ കലിക്ക് അനുവാദം നൽകി. അങ്ങനെ കലിസത്വത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് പരീക്ഷിത് മഹാരാജാവ് 4 സ്ഥലങ്ങളാണ് ആർക്ക് കൊടുത്തത്? കലിക്ക് കൊടുത്തത്. ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗകശാപ്പ് ഇവ നടക്കുന്ന സ്ഥലങ്ങളിൽ വസിച്ചു കൊള്ളാൻ ആർക്ക് അനുവാദം നൽകി? കലിക്ക് പരീക്ഷിത് മഹാരാജാവ് അനുവാദം നൽകി. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ